നിങ്ങൾ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന പടം തിയേറ്ററിൽ പോയി കണ്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ആലപ്പുഴ ജിംഖാന ഈ ഒരു വിഷു കൊണ്ടുപോയി എന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം എല്ലായിടത്തുനിന്നും പോസിറ്റീവ് റിവ്യൂ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും നമുക്കറിയാം സീക്രട്ട് ഏജൻറ്റ്, അശ്വന്ത് കോക്ക്, ഇവരെല്ലാം പോസിറ്റീവ് റിവ്യൂ ആണ് പറഞ്ഞിരിക്കുന്നത്. എടുത്തു പറയേണ്ടത് അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ ആണ്. സോ നമുക്കറിയാം ഒരു വൺ ഓഫ് ദി മേജർ റിവ്യൂ ആയിട്ട് എല്ലാവരും കരുതിയിട്ടുള്ളൊരു റിവ്യൂ ആണ് അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ എന്ന് പറയുന്നത്. സോ അദ്ദേഹം ഈ ഒരു പടത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് വളരെ മികച്ച മൂവിയാണെന്നാണ്. ഖാലിദ് റഹ്മാൻ്റെ ആ ഒരു ഡയറക്ടർ റോളിൽ വൺ ഓഫ് ദി ബെസ്റ്റ്, തല്ലുമാല പോലെ തന്നെ വൺ ഓഫ് ദി ബെസ്റ്റ് സാധനമാണ് എന്താ പറയുക ഈ ഒരു ആലപ്പുഴ ജിംഖാന എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും ഞാൻ സിനിമ കണ്ടിട്ട് ഉറപ്പായിട്ടും ഉടനെ എന്നെ പോയി കാണണം. എന്നിട്ട് മറ്റൊരു റിവ്യൂയും കൂടി ഉണ്ടായിരിക്കും. സോ എന്തായാലും ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.